രാം രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാം രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാം രാമ ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതരാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ ഹരേ കൃഷ്ണ മാതാജി പ്രണാം മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാം മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ നിഗമകൽപതരോർഗം സുഖം കാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധം 16-ാമത്തെ അധ്യായം പരീക്ഷിത്ത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു അധ്യായത്തിന്റെ ലാസ്റ്റ് ശ്ലോകത്തിലേക്ക് കടക്കാണ് അല്ലെ. 36 ശ്ലോകമാണ് ഇതിലുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 31-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. 30-ാമത്തെ ശ്ലോകം. 30-ാമത്തെ ശ്ലോകം 26 മുതൽ 30 വരെ വലിയൊരു ശ്ലോകമായിരുന്നു. അതിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. 40 ഗുണങ്ങള് ആണ്. ഭഗവാന്റെ 40 ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ആ ശ്ലോകത്തില് പറഞ്ഞത്. ഓരോ ഗുണങ്ങൾക്കും എന്തുണ്ട്, അതിന് പിന്നെ ഉപവിഭാഗങ്ങളായിട്ട് വീണ്ടും പറയുന്നുണ്ടായിരുന്നു ഓരോന്നിനും. അങ്ങനെ അതാണ് നമ്മള് 40-ാമത്തെ ശ്ലോകത്തില് 40 ഗുണങ്ങള് 30-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. മുഴുവനായിട്ടുണ്ടായിരുന്നില്ല. നമുക്കത് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യം ശൗചം ദയാ ക്ഷാന്തി സ്ത്യാഗ സന്തോഷ ആർജവം ശമോദമസ്തപാ സാമ്യം തിദിക്ഷോ പരതിശ്രുതം ജ്ഞാനം വിരക്തിരൈശ്വര്യം ശൗര്യം തേജോഫലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തിർധൈര്യം മസ്തവമേവ ച പ്രാഗൽഭ്യം പ്രശ്രയശ്രീലം സഹ ഓജോബലം ഭഗ. ചൊല്ലിക്കോളൂ. ശൗര്യം ദയാ സത്യം ശൗചം ദയാ ശാന്തി ഗാംഭീര്യം സ്ഥൈരമാസ്തിക്യം കീർത്തിർമാനോനഹം കൃതിഃ ഏതേ ചാന്യേ ച ഭഗവാൻ നിത്യ യത്ര മഹാഗുണഃ പ്രാർത്ഥ്യ മഹത്വമിച്ഛതി
नावियन्ति स्म कर्हिचित् तेनाहं गुणपात्रेण श्रीनिवासेन साम्प्रतं शोचामि रहितं लोकं पाप्मना कलिनेषितं चൊല്ലാം. ഗംഭീരം സരിഗമപദം സൈര്യമാസ്തിക്യം കീർത്തിമാനോ ശ്രീനിവാസേന സാമ്പ്രതം ഇദം ലോകം ഹരേ കൃഷ്ണ. ഇതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. മഹത്തത്വത്തെ കുറിച്ച് വരെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. മഹത്തത്വം എന്ന് വെച്ചാൽ എന്താണ്? മഹത്തത്വം നമ്മൾ ഭഗവത്ഗീതയിൽ കുറെ പഠിച്ചിട്ടുള്ളതല്ലേ. മഹത്തത്വം സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലാക്കാം. മഹത്തത്വം എന്ന് പറഞ്ഞാല് അറിയാവോ? യോഗനിദ്രയിലുള്ള ഭഗവാന്റെ യോഗനിദ്രയിലുള്ള ഭഗവാന്റെ സ്വപ്നാവസ്ഥയ തമഹത്വം എന്ന് പറയുന്നത്. 24 മൂലകങ്ങളടങ്ങി. അതായത് ഇത്തിരി കൂടി നമുക്ക് മനസ്സിലാക്കാം, എളുപ്പത്തിൽ പറഞ്ഞാൽ മനസ്സിലാക്കാം. നിങ്ങൾ പറഞ്ഞ സംഭവം അത് തന്നെ. അതായത് മഹത്വത്വം എന്ന് പറഞ്ഞാല് നമ്മളൊരു സാധനം ഉണ്ടാക്കണതിൽ മുന്നേ എന്ത് ചെയ്യും? അതിനെ എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് മിക്സ് ആക്കി വെക്കും. ഇപ്പൊ നമ്മളൊരു കേക്ക് ഉണ്ടാക്കാന്ന് വിചാരിക്കും. കേക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ കേക്കിന്റെ ബാറ്റർ, അതിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ? പഞ്ചസാര വേണം, ബട്ടർ വേണം, മൈദ വേണം, എന്തൊക്കെ വേണോ അതെല്ലാം കൂട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു ബാറ്റർ ആക്കി വെക്കില്ല. അതിനെ എല്ലാത്തിനെയും ആദ്യം തന്നെ ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് അത് ഉണ്ടാക്കാൻ പാകത്തിലാക്കി വെക്കും. ആണല്ലോ. അതാണ് എന്ത്? മഹത്തത്വം. അതായത് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കാനായിട്ട് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ട് എല്ലാതും കൂടിയിട്ട് എന്ത് ചെയ്യും? ആദ്യം തന്നെ അത് ഒരുമിച്ചാക്കി വെക്കുക. അതിനെയാണ് എന്ത് പറയുന്നത്? മഹത്തത്വം എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പറഞ്ഞാല് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും മഹത്വം. അപ്പൊ കാരണസാഗരത്തിൽ യോഗനിദ്രയിലുള്ള ഭഗവാന്റെ സ്വപ്നാവസ്ഥയാണ് മഹത്തത്വം എന്ന് പറഞ്ഞാല്. അപ്പൊ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആ പ്രപഞ്ച സൃഷ്ടിക്ക് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു മൊത്തത്തിൽ ഒന്നാക്കി വെക്കുക. എല്ലാത്തിനെയും കൂടിയിട്ട് ആക്കി വെക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മഹത്വത്വം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പൊ മഹത്വത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു മിശ്രിതാവസ്ഥയിൽ കൊണ്ടുവന്ന് വെക്കുക. നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, നമുക്ക് പ്രപഞ്ചം ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണോ അതിനെല്ലാത്തിനെയും കൂടി ഒരു മിശ്രിതാവസ്ഥയിൽ കൊണ്ടുവന്ന് വെക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? മഹത്തത്വം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കിയ പിന്നെ നമുക്ക് കിട്ടും, മറക്കില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ മുകളിൽ പ്രസ്താവിച്ചതൊക്കെയും ആകയാൽ ഭഗവാന് മാത്രമേ സൃഷ്ടിയെ പരിപാലിക്കാൻ കഴിയൂ. അപ്രകാരം പ്രവർത്തിക്കുന്നത് വഴി തന്നാൽ വധിക്കപ്പെടുന്ന ശത്രുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം പ്രദാനം ചെയ്യുന്നു. ഏറ്റവും ഉത്കൃഷ്ടരായ മുക്താത്മാക്കൾക്ക് പോലും ആകർഷകനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ മുകളിൽ പ്രസ്താവിച്ചതൊക്കെ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ ഈ പറഞ്ഞ മഹത്വത്വം, പിന്നെ എന്തൊക്കെ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതൊക്കെ ആയതുകൊണ്ട് ഭഗവാന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഈ സൃഷ്ടിയെ പരിപാലിക്കാൻ കഴിയൂ. അപ്രകാരം പ്രവർത്തിക്കുന്നത് വഴി തന്നാൽ വധിക്കപ്പെട്ട ശത്രുക്കൾക്ക് പോലും മോക്ഷം പ്രദാനം ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. എല്ലാവർക്കും ഉത്കൃഷ്ടരായ മുക്താത്മാക്കൾക്ക് പോലും ആകർഷകനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ദേവന്മാരിൽ വെച്ച് ഏറ്റവും ശക്തരായ ബ്രഹ്മ മഹേശ്വരന്മാർക്ക് പോലും ആരാധ്യനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ദേവന്മാരിൽ ഏറ്റവും ശക്തരായിട്ടാണ് ആരെ പറയുന്നത്? ബ്രഹ്മാവിനെ മഹേശ്വരനെ പറയുന്നത്. അവർക്ക് പോലും ആരാധ്യനാണ് ആര്? ഭഗവാൻ. സ്വന്തം പുരുഷാവതാരത്തിൽ പോലും സൃഷ്ടിശക്തിയുടെ അധിപനാണ് അവിടുന്ന്. അപ്പൊ പുരുഷാവതാരത്തിലും സൃഷ്ടിശക്തിയുടെ അധിപനായിട്ടാണ് ആര് ഉള്ളത്? ഭഗവാൻ ഉള്ളത്. ഭഗവത്ഗീത 9:10 സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ സർഗാത്മക ഭൗതിക ശക്തി ഭഗവാന്റെ ആജ്ഞാനുസരണമാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ
9-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സർഗാത്മക ഭൗതിക ശക്തിയും ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭൗതിക ശക്തിയെ നിയന്താവ് ഭഗവാനാണ്. അപ്പൊ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. മാത്രമല്ല അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കാനായി എല്ലാ പ്രപഞ്ചങ്ങളിലെയും അസംഖ്യം അവതാരങ്ങളുടെയും മൂല കാരണവും ഭഗവാനാകുന്നു. അപ്പോ ഓരോ പ്രപഞ്ചത്തിലും എന്തുണ്ട്? ഭൗതിക ശക്തിയുണ്ട്. അപ്പൊ ഈ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കാനായിട്ട് എല്ലാ പ്രപഞ്ചങ്ങളിലും എന്തെടുക്കും? ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങൾ. അതിന്റെ ഒക്കെ മൂല കാരണം ഭഗവാൻ തന്നെയാണ്. മറ്റ് അവതാരങ്ങൾക്ക് പുറമെ ഒരു പ്രപഞ്ചത്തിൽ മാത്രം 5 ലക്ഷത്തിൽ പരം മന്വന്തര അവതാരങ്ങളുണ്ട്. അപ്പോ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളല്ലാതെ ഒരു പ്രപഞ്ചത്തിൽ മാത്രം 5 ലക്ഷത്തിൽ പരം മന്വന്തര അവതാരങ്ങളുണ്ട്. കാരണം ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഒരു പ്രപഞ്ചത്തിലെ 5 ലക്ഷത്തിൽ പരം മന്വന്തര അവതാരം തന്നെ ഉണ്ട്. അങ്ങനെയാകുമ്പോൾ സർവ്വ പ്രപഞ്ചങ്ങളിലുള്ള ഭഗവത് അവതാരങ്ങളുടെ സംഖ്യയെ ഒന്ന് സങ്കല്പിച്ചു നോക്കാം. അപ്പൊ എല്ലാ പ്രപഞ്ചത്തിലും ഓരോ പ്രപഞ്ചത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങളുടെ സംഖ്യ നമ്മൾ സങ്കല്പിച്ചു നോക്കാം. എങ്കിലും മഹത് തത്വത്തിനപ്പുറത്തുള്ള ആത്മീയ ലോകത്തിൽ അവതാരങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നില്ല. എന്താ പറയുന്നത്? മഹത് തത്വത്തിനപ്പുറത്തുള്ള ആത്മീയ ലോകത്തിലെ അവതാരങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നില്ല. എന്നാൽ വിഭിന്ന വൈകുണ്ഠങ്ങളിൽ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളുണ്ട്. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിൽ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളുണ്ട്. മഹത്തത്വത്തിലെ അസംഖ്യം പ്രപഞ്ചങ്ങൾക്കുള്ളിലുള്ള ലോകങ്ങളെക്കാൾ കുറഞ്ഞ പക്ഷം 3 മടങ്ങധികം ലോകങ്ങൾ ആത്മീയ ആകാശത്തിലുണ്ട്. ഈ മഹത്തത്വത്തിലെ അസംഖ്യം പ്രപഞ്ചങ്ങളുള്ള ലോകങ്ങളെക്കാൾ കുറഞ്ഞ പക്ഷം 3 മടങ്ങധികം ലോകങ്ങൾ എവിടെയുണ്ട്? ആത്മീയ ആകാശത്തിലുണ്ട്. അവിടെ ഭഗവാന്റെ എല്ലാ നാരായണ രൂപങ്ങളും അവിടുത്തെ വാസുദേവ രൂപത്തിൽ വിസ്തരണങ്ങളാണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം ഭഗവാന്റെ നാരായണ രൂപങ്ങളെല്ലാം തന്നെ ആ വാസുദേവ രൂപത്തിന്റെ വിസ്തരണങ്ങളാണ്. ആകയാൽ ഭഗവാൻ ഒരേ സമയം വാസുദേവനും നാരായണനും കൃഷ്ണനുമാകുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് ഒരേ സമയം ആര്? വാസുദേവനും അതുപോലെ തന്നെ നാരായണനും ഭഗവാൻ തന്നെയാണ്. കൃഷ്ണൻ തന്നെയാണ് വാസുദേവനും നാരായണനും എല്ലാം തന്നെ. കൃഷ്ണനും ഭഗവാൻ തന്നെയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ എന്നിങ്ങനെ ഭഗവാൻ ഒരുമിച്ചാകുന്നു. അപ്പോ ആകയാൽ ആർക്കും എത്ര തന്നെ ശ്രേഷ്ഠനായാലും ഭഗവാന്റെ ഗുണങ്ങളെ ഗണിക്കാൻ സാധ്യമല്ല. അപ്പൊ എത്ര ശ്രേഷ്ഠരായാലും ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ഗുണങ്ങളെ ഗണിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനും വാസുദേവനും നാരായണനും എല്ലാതും ഒരാള് തന്നെയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. എല്ലാവരും ഒന്നിച്ചായതുകൊണ്ട് തന്നെ ആർക്കും ഭഗവാനെ ഗണിക്കാനായിട്ട്, ഭഗവാന്റെ ഗുണങ്ങളെ ഗണിക്കാനായിട്ട് എത്ര ശ്രേഷ്ഠനായാലും ആർക്കും സാധ്യമല്ല. ശ്ലോകം 31. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതൃൻ ഋഷീൻ സാധൂൻ സർവാൻ വർണ്ണാംസ്തഥാശ്രമാൻ. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതൃൻ ഋഷീൻ സാധൂൻ സർവാൻ വർണ്ണാംസ്തഥാശ്രമാൻ. ചൊല്ലാം. നമോ നമോ ഭഗവതേ വാസുദേവായ നരോത്തമം ദേവാൻ കൃഷ്ണ. ആത്മാനം എന്നെ കുറിച്ച് അനുശോചാമി വിലപിക്കുന്നു. ഭവന്തം താങ്കളെ കുറിച്ച് അമര ഉത്തമം ദേവന്മാരിൽ ശ്രേഷ്ഠൻ ദേവാൻ ദേവന്മാരെ കുറിച്ച് പിതൃൻ പിതൃലോകവാസികളെ കുറിച്ച് ഋഷീൻ ഋഷിമാരെ കുറിച്ച് സാധൂൻ ഭക്തരെ കുറിച്ച് സർവാൻ അവരെല്ലാവരും വർണ്ണാൻ വർണ്ണവിഭാഗങ്ങൾ തഥ അതുപോലെ ആശ്രമാൻ മാനവ സമൂഹത്തിലെ ആശ്രമ വ്യവസ്ഥിതി വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ദേവശ്രേഷ്ഠ, ഞാൻ
എന്നെക്കുറിച്ചും അങ്ങയെക്കുറിച്ചും പിന്നെ ദേവന്മാരെ കുറിച്ചും ഋഷിമാരെ കുറിച്ചും പിതൃലോക നിവാസികളെ കുറിച്ചും ഭഗവത് ഭക്തന്മാരെ കുറിച്ചും മാനവ സമൂഹത്തിലെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിക്ക് വിധേയരായ എല്ലാവരെയും കുറിച്ചും ചിന്തിക്കുന്നു. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? അല്ലയോ ദേവശ്രേഷ്ഠ, ദേവന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവർ, ഞാൻ എന്നെ കുറിച്ചും അങ്ങയെക്കുറിച്ചും പിന്നെ ദേവന്മാരെ കുറിച്ച് ഋഷിമാരെ കുറിച്ച് പിതൃലോകവാസികളെ കുറിച്ച് ഭഗവത് ഭക്തന്മാരെ കുറിച്ച് മാനവ സമൂഹത്തിലെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിക്ക് വിധേയരായിട്ടുള്ള എല്ലാവരെയും കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. ഇവിടെ പറയാണ് എല്ലാവരെ കുറിച്ചും ചിന്തിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജെ. മാനവ ജീവിതത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നതിന് മനുഷ്യരും ദേവന്മാരും ഋഷികളും പിതൃലോക നിവാസികളും ഭഗവത് ഭക്തരും ശാസ്ത്രീയമായ വർണ്ണാശ്രമ ജീവിത വ്യവസ്ഥിതികളും തമ്മിലുള്ള സഹകരണം ആവശ്യമുണ്ട്. മനുഷ്യ ജീവിതവും മൃഗജീവിതവും തമ്മിലുള്ള വേർതിരിവ് ശാസ്ത്രീയമായ വർണ്ണാശ്രമ പദ്ധതിയിൽ തുടങ്ങുന്നു. ഈ പദ്ധതി ഋഷിമാരുടെ അനുഭവജ്ഞാനത്താൽ വഴികാട്ടപ്പെട്ട് ദേവന്മാരുമായി ബന്ധപ്പെട്ടാണ് ആരംഭിക്കുന്നത്. പിന്നെ ക്രമേണ ഉയർന്ന് പരമനിരപേക്ഷ സത്യവും പരമപുരുഷനുമായ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്ന പരമകാഷ്ഠയിലേക്ക് എത്തിച്ചേരുന്നു. മൃഗാവബോധത്തെ മനുഷ്യാവബോധമായും മനുഷ്യാവബോധത്തെ ഈശ്വരീയമായ അവബോധമായും നിഷ്കർഷമായി വികസിപ്പിക്കുവാൻ ഉദ്ദേശിച്ച് ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട വർണ്ണാശ്രമ ധർമ്മം ബുദ്ധിശൂന്യതയുടെ ആധിക്യത്താൽ തകർക്കപ്പെടുമ്പോൾ സമാധാനപരവും പുരോഗമനോന്മുഖവുമായ ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിയും തൽക്ഷണം അസ്വസ്ഥനാകുന്നു. ഇവിടെ പറഞ്ഞത് മാനവ ജീവിതത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നത് എങ്ങനെയാണ്? മനുഷ്യനും ദേവരും ഋഷികളും പിതൃലോക നിവാസികളും ഭഗവാന്റെ ഭക്തന്മാരും ശാസ്ത്രീയമായ വർണ്ണാശ്രമ ജീവിത വ്യവസ്ഥകളും തമ്മിലുള്ള സഹകരണം ആവശ്യമുണ്ട്. അപ്പൊ ഇതിന് ഈ പറഞ്ഞവരെല്ലാവരും തമ്മിലുള്ള സഹകരണത്തോടു കൂടി മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? മാനവ ജീവിതത്തിന്റെ പരിപൂർണ സാധ്യമാകുന്നതിന് സാധിക്കുന്നത്. മനുഷ്യ ജീവിതവും മൃഗജീവിതവും തമ്മിലുള്ള വേർതിരിവ് ശാസ്ത്രീയമായ വർണ്ണാശ്രമ പദ്ധതിയിൽ തുടങ്ങുന്നു. അപ്പൊ മനുഷ്യ ജീവിതവും മൃഗങ്ങളുടെ ജീവിതം തമ്മിലുള്ള വേർതിരിവ് എങ്ങനെയാണ്? ആ വർണ്ണാശ്രമ പദ്ധതിയിലാണ് തുടങ്ങുന്നത്. ഈ പദ്ധതി ഋഷിമാരുടെ അനുഭവജ്ഞാനത്താൽ വഴികാട്ടപ്പെട്ട് ദേവന്മാരുമായി ബന്ധപ്പെട്ടാണ് ആരംഭിക്കുന്നത്. അപ്പൊ ഈ പദ്ധതി ആരംഭിക്കുന്നത് എങ്ങനെയാണ്? വർണ്ണാശ്രമ പദ്ധതി ആചാര്യന്മാരുടെ അനുഭവങ്ങളാൽ വഴികാട്ടപ്പെട്ട് ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് ആരംഭിക്കുന്നത്, വർണ്ണാശ്രമ പദ്ധതി ആരംഭിക്കുന്നത്. പിന്നെ അത് ക്രമേണ ഉയർന്ന് നിരപേക്ഷ സത്യവും പരമപുരുഷനുമായ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്ന പരമകാഷ്ഠയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥയിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നേരിട്ട് നമ്മൾ എന്ത് ചെയ്യല്ല, അപ്പോടെ നമ്മൾ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങല്ല. നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾക്കാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്. ആദ്യം കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്താണ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ആ പരമനിരപേക്ഷ സത്യമായിട്ടുള്ള ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്ന പരമകാഷ്ഠയിലേക്ക് അത് എത്തിച്ചേരും. പിന്നീട് മൃഗാവബോധത്തെ മനുഷ്യാവബോധമായിട്ടും മനുഷ്യാവബോധത്തെ ഈശ്വരീയമായ അവബോധമായിട്ടും നിഷ്കർഷമായി വികസിപ്പിക്കാൻ ഉദ്ദേശിച്ച് ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട വർണ്ണാശ്രമ ധർമ്മം ബുദ്ധിശൂന്യതയുടെ ആധിക്യത്താൽ തകർക്കപ്പെടുമ്പോൾ സമാധാനപരവും പുരോഗമനോന്മുഖവുമായ ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിക്ക് തൽക്ഷണം അസ്വസ്ഥത ഉണ്ടാകും. കൂടെ എന്താ പറഞ്ഞ ഈ വർണ്ണാശ്രമ പദ്ധതി എന്ന് പറയുന്നത് തന്നെ നമ്മൾ പറഞ്ഞു എന്താണ്, പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമ്മളോട് പറയാണ് നമ്മള് നിഷ്കാമ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കാമ്യകർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഭഗവത് സേവനം ചെയ്യണം, ഭഗവാനെ ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് നടക്കണമെന്നില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ എന്ത് പറയണത്? വർണ്ണാശ്രമ വ്യവസ്ഥകൾ. ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളിലൂടെ നമുക്ക് പതുക്കെ നമുക്ക് എന്തിലേക്ക് ഉയർന്നു വരാൻ സാധിക്കും? നമുക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് സേവനത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇവിടെ പറയുന്നത് മൃഗാവബോധത്തെ മനുഷ്യന്റെ അവബോധമായിട്ടും മനുഷ്യന്റെ അവബോധത്തെ ഈശ്വര അവബോധമായിട്ടും നിഷ്കർഷമായിട്ട് വികസിപ്പിക്കുവാൻ ഉദ്ദേശിച്ച് ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട വർണ്ണാശ്രമ ധർമ്മം ബുദ്ധിശൂന്യതയുടെ ആധിക്യത്താൽ
തകർക്കപ്പെടുമ്പോൾ സമാധാനപരവും പുരോഗമനാത്മകവുമായ ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിയും അസ്വസ്ഥമാകുന്നു. അപ്പോൾ ബുദ്ധിശൂന്യതയുടെ അടിസ്ഥാനത്തിൽ അത് തകർക്കപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ് സമാധാനപരമായിട്ടുള്ളതും പുരോഗമനോത്മകവുമായിട്ടുള്ള ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിക്കാണ് എന്ത് വരുന്നത്, അവിടെ അസ്വസ്ഥത ഉണ്ടാകുന്നത്. കലിയുഗത്തിൽ വിഷസർപ്പത്തിന്റെ ആദ്യ ആക്രമണം ഈശ്വര നിർമ്മിതമായ വർണ്ണാശ്രമ ധർമ്മത്തിനെതിരെയാകുന്നു. അപ്പോൾ കലിയുഗത്തിലെ ആദ്യം ആക്രമണം എവിടെ വരുന്നത്? ഈ വിഷസർപ്പത്തിന്റെ ആദ്യ ആക്രമണം വരുന്നത് ഈശ്വര നിർമ്മിതമായ വർണ്ണാശ്രമ ധർമ്മത്തിനെതിരെയാകുന്നു. അപ്രകാരം ഉചിതമായ ബ്രാഹ്മണന്റെ യോഗ്യത നേടിയ വ്യക്തിയെ ശൂദ്രൻ എന്ന് വിളിക്കുകയും യോഗ്യത മൂലം ശൂദ്രനായ വ്യക്തിയെ ബ്രാഹ്മണനായി അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഉചിതമായിട്ട് ബ്രാഹ്മണന്റെ യോഗ്യത നേടിയ വ്യക്തിയെ ശൂദ്രൻ എന്ന് വിളിക്കുന്നു, യോഗ്യത മൂലം ശൂദ്രനായ വ്യക്തിയെ ബ്രാഹ്മണനായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം തന്നെ ജന്മാവകാശം എന്ന തെറ്റായ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ജന്മാവകാശമാണ് എന്ന തെറ്റായ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ജന്മാവകാശത്തിൽ മാത്രം ബ്രാഹ്മണനാവുക എന്നത് നിശ്ചയമായും ആധികാരികമല്ല. അപ്പൊ ജന്മാവകാശം കൊണ്ട് മാത്രം ഒരു വ്യക്തി ആരാകുന്നില്ല, ബ്രാഹ്മണനാകുന്നില്ല. അത് ഉപാധികളിൽ ഒന്നിന്റെ പൂർത്തീകരണമാകാം. അത് എങ്ങനെയാണ്? ഉപാധികളില് ഒന്നിന്റെ പൂർത്തീകരണമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത്, എന്നാൽ ഒരു ബ്രാഹ്മണന്റെ യഥാർത്ഥ യോഗ്യതകൾ എന്ന് പറയുന്നത് മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും സംയമനവും സഹനം, ലാളിത്യം, ശുചിത്വം, ജ്ഞാനം, സത്യസന്ധത, ഭക്തി, വേദജ്ഞാനത്തിൽ വിശ്വാസം എന്നീ ഗുണങ്ങൾ വളർത്തിയെടുക്കുകയുമാകുന്നു. ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? യോഗ്യത പറയുന്നുണ്ട്, മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും സംയമനം പാലിക്കുന്ന വ്യക്തിയായിരിക്കണം, സഹനശക്തി ഉണ്ടായിരിക്കണം, ലാളിത്യം ഉണ്ടായിരിക്കണം, ശുചിത്വം ഉണ്ടായിരിക്കണം, ജ്ഞാനം, സത്യസന്ധത, ഭക്തി, വേദജ്ഞാനത്തിൽ വിശ്വാസം, ഇത്രയും ഗുണങ്ങൾ വളർത്തിയെടുത്ത വ്യക്തിയാണ് ആര്? ഒരു ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. വർത്തമാന യുഗത്തിൽ അവശ്യ യോഗ്യതകളെ പരിഗണിക്കുക എന്നത് അവഗണിക്കപ്പെടുന്നു. അപ്പൊ ഈ വർത്തമാന യുഗത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇത്തരത്തിൽ വേണ്ട അവശ്യ യോഗ്യതകൾ അത് പരിഗണിക്കുക എന്നത് അവഗണിക്കപ്പെടുന്നു. മാത്രമല്ല തെറ്റായ ജന്മാവകാശവാദത്തെ ജനകീയനും സംസ്കാര സമ്പന്നനുമായ കവിയുമായ രാമചരിതമാനസത്തിന്റെ രചയിതാവ് പോലും അനുകൂലിക്കുന്നു. ഇവിടെ പറയുന്നത് തെറ്റായിട്ടുള്ള ജന്മാവകാശവാദത്തെ, ഇത്തരത്തിൽ പറയുന്ന ആ ജന്മാവകാശവാദം, തെറ്റായ രീതിയിലുള്ള ജന്മാവകാശവാദത്തെ ജനകീയനായിട്ടുള്ള സംസ്കാര സമ്പന്നര് കവിയുമായിട്ടുള്ള രാമചരിതമാനസത്തിന്റെ രചയിതാവ് പോലും ഇതിനൊക്കെ അനുകൂലിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇവയെല്ലാം കലിയുഗത്തിന്റെ പ്രഭാവ നിമിത്തമാണ് സംഭവിക്കുന്നത്. ആകയാൽ പശുവായി ചിത്രീകരിച്ചിരിക്കുന്ന ഭൂമിദേവി വ്യസനകരമായ അവസ്ഥയിൽ വിലപിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നതിന്റെ കാരണം എന്താണ്? കലിയുഗത്തിന്റെ പ്രഭാവം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ പശുവായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഭൂമിദേവി ആ വ്യസനകരമായ അവസ്ഥയില് വിലപിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 32, 33. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മാദയോ ബഹുതിഥം യഥപാംഗ മോക്ഷ കാമാസ്തപാ സമചരൻ ഭഗവത് പ്രപന്നഃ സാശ്രീ സ്വവാസമരവിന്ദവനം വിഹായ യത്പാദ സൗഭഗമലം ഭജതേനുരുക്താം തസ്യാഹമച്ച കുലിശാങ്കുശേതുകേതേ ശ്രീമത്പദൈർഭഗവത സമലംകൃതാംഗീ ശ്രീനദ്യരോച ഉപലഭ്യ തതോ വിഭൂതിം ലോകാൻ സമാവിസൃജ ദുഃസമയതീം തദന്തേ ബ്രഹ്മാദയോ ബഹുതിഥം യതപങ്കമോക്ഷ കാമാസ്തപാ സമചരൻ ഭഗവത് പ്രപന്നഃ സാശ്രീ സവാസമരവിന്ദവനം വിഹായ യത്പാദ സൗഭഗമലം ഭജതേനുരുക്തം തസ്യാഹമച്ച കുലിശാങ്കുശകേതുകേതേ ശ്രീമത്പാദൈർഭഗവത സമലം കൃതാംഗീ ശ്രീനദ്യരോച ഉപലഭ്യ തതോ വിഭൂതിം ലോകാൻ സമാവിസൃജ ദുഃസമയതീം തദന്തേ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ നമോ ഭഗവതേ അതയോ വാസുദേവായ ഓം നമോ ദേവായ ഭഗവതേ വാസുദേവായ ബഹുഭൂതിദം യോ ബഹുവിധം യതപാങ്കമോ यो बहुविधं ഭഗവത് यतभागमोक्ष ായ സൗഭഗമലം ശ്രീ കേതുകേതൈ ഉപലം ത്രിജാതീം തദന്തേ യോ ബഹുരിദം യദപാങ്കമോക്ഷ സമരവിന്ദവനം വിഹായ സൗഭഗമലം ഭജതേ നുരഗമപ്യേതുകേതൈ അമൃതാംഗീ ഇനദ്യരോച ഉപലം സമയതീം തദന്തേ ആദയോ ബഹുവിധം യദപാങ്കമോക്ഷ സമചരൻ ഭഗവത്പന്ന സ്ത്രീ സൗവാസമരവിന്ദവനം ധ്യായ സൗഭഗമലം ഹരേ കൃഷ്ണ. ആദയ ബ്രഹ്മാദി ദേവന്മാർ ബഹുതിഥം അനേക ദിവസങ്ങളായി യത് ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയുടെ അപാംഗമോക്ഷ കടാക്ഷം കാമ ആഗ്രഹമുള്ളതാകയാൽ തപശ്ചര്യകൾ സമചരൻ അനുഷ്ഠിച്ച് ഭഗവത് പരമദിവ്യോത്തമ പുരുഷന് പ്രപന്ന ശരണം പ്രാപിക്കുന്നു. അവൾ ഐശ്വര്യ ദേവത ശ്രീ ലക്ഷ്മി ദേവി സ്വവാസം സ്വന്തം വാസസ്ഥലം അരവിന്ദവനം താമരപ്പൂക്കളാൽ സമൃദ്ധമായ വനം വിഹായ ഉപേക്ഷിച്ച് ആരുടെ പാദങ്ങൾ സൗഭഗം ആനന്ദപൂർണമായ അലം ഭാവം കൂടാതെ ഭജതേ ആരാധിക്കുന്നു. അനുരക്തമയായി തപസ്യ അവിടത്തെ അഹം ഞാൻ അബ്ജ താമരപ്പൂവ് കുലിശ അശനി അങ്കുശ ആനത്തോട്ടി കേതു കൊടിക്കൂറ കേതൈ അടയാളങ്ങൾ ശ്രീമത് സർവ ഐശ്വര്യങ്ങളുടെയും അധിപൻ പതൈ പാദങ്ങളുടെ അടിഭാഗം ഭഗവത പരമദിവ്യോത്തമ പുരുഷന്റെ സമലംകൃത അങ്കി അപ്രകാരം ശരീരം അലങ്കരിക്കപ്പെട്ട 3 അതി ഉല്ലംഘിക്കുന്നു. അരോജ മനോഹരമായി അലങ്കരിക്കപ്പെട്ട ഉപലഭ്യ ആർജിച്ച ശേഷം തഥാ പിന്നെ വിഭൂതി വിശിഷ്ട ശക്തികൾ ലോകങ്ങൾ അവിടുന്ന് മാം എന്നെ വിസൃജത് ഉപേക്ഷിച്ചു സമയത്തീം അഭിമാനിക്കുമ്പോൾ തത് അന്തേ ഒടുവിൽ വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം: ആരുടെ കടാക്ഷത്തിന് വേണ്ടിയാണോ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ കാംക്ഷിക്കുന്നത്, ആർക്കു വേണ്ടിയാണോ അവർ അനേകം ദിവസങ്ങൾ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിതരായത്, ഐശ്വര്യ ദേവതയായ ആ ലക്ഷ്മി ദേവി അരവിന്ദവനത്തിലെ സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി. ഭഗവാന്റെ പാതാരവിന്ദ മുദ്രകളായ കൊടിക്കൂറ, അശനി, ആനത്തോട്ടി, താമരപ്പൂവ് എന്നിവയുടെ അടയാളങ്ങളാൽ അലങ്കൃതരാകയാൽ ത്രിലോകങ്ങളിലെയും സൗഭാഗ്യത്തെ അതിജീവിക്കാൻ തക്കവിധം വിശിഷ്ട ശക്തികളാൽ ഞാൻ സമ്മാനിതയായിരിക്കുന്നു. എന്നാൽ അവസാനം ഞാൻ വളരെയധികം ഭാഗ്യവതിയാണെന്ന് അനുഭൂതി എനിക്ക് ഉണ്ടായപ്പോൾ ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചു പോയി. ഭൂമിദേവി പറയാണ്, ആരുടെ കടാക്ഷത്തിന് വേണ്ടിയാണോ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ കാക്ഷിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ അവർ അനേകം ദിവസങ്ങൾ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിതരായത്, ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി ആ അരവിന്ദ വനത്തിലെ സ്വന്തം വാസസ്ഥാനം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ സ്വയം നിരതരായി. ഭഗവാന്റെ പാതാരവിന്ദ ഭഗവാന്റെ പാദത്തിലെ മുദ്രകൾ പറയുന്നത് കൊടിക്കൂറ, അശനി, ആനത്തൊട്ടി, താമരപ്പൂവ് ഇവയുടെ അടയാളത്താൽ അലങ്കൃതയാകയാൽ ത്രിലോകങ്ങളിലെയും സൗഭാഗ്യത്തെ അതിജീവിക്കാൻ തക്കവിധം വിശിഷ്ട ശക്തികളാൽ ഞാൻ സമ്മാനിതയായിരിക്കുന്നു. ഇവിടെ ഭഗവാന്റെ പാദമുദ്രകളാൽ പതിഞ്ഞിരിക്കുന്നു. അപ്പൊ ഭൂമിദേവിയില് അത് പതിയുമ്പോ എന്താണ്, അവിടെയൊക്കെ ഭഗവാന്റെ പാദമുദ്രകള് അടയാളം വരും. അതുകൊണ്ട് തന്നെ ആ ത്രിലോകങ്ങളിലെ സൗഭാഗ്യത്തെ അതിജീവിക്കാനായിട്ട് ഉള്ള വിശിഷ്ട ശക്തികളാൽ ആര് സമ്മാനിതയായി എന്നാണ് പറയുന്നത് ഭൂമിദേവി. അത്രയും
സന്തോഷം ഭൂമിദേവിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അവസാനം ഞാൻ വളരെയധികം ഭാഗ്യവതിയാണെന്ന അനുഭൂതി എനിക്ക് ഉണ്ടായപ്പോ ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചു പോയി. അപ്പൊ മനസ്സിൽ എന്ത് തോന്നി? ഞാൻ വളരെയധികം അനുഗ്രഹീതയാണ്, ഭാഗ്യവതിയാണെന്ന് തോന്നി. കാരണം ഭഗവാന്റെ ആ പാദത്തിലുള്ള ആ അടയാളങ്ങൾ മുഴുവനും പതിയുന്നത് എവിടെയാണ്? ഭൂമിദേവിയിൽ പതിയുമ്പോ, ഭൂമിയിൽ പതിയുമ്പോ അത്രയും എന്നിൽ അത് സമ്മാനിതയായപ്പോ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഞാൻ വളരെയധികം ഭാഗ്യവതിയാണെന്നുള്ള അനുഭൂതി എനിക്ക് ഉണ്ടായപ്പോ അവിടെ എന്ത് സംഭവിച്ചു? ഭഗവാൻ ഭൂമിദേവിയെ ഉപേക്ഷിച്ച് പോയി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ലോകത്തിന്റെ മനോഹാരിതയും സമ്പത്തും വർദ്ധിക്കുന്നത് മനുഷ്യനിർമ്മിത പദ്ധതികളാലല്ല, മറിച്ച് ഭഗവത് അനുഗ്രഹത്താലാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂലോകത്തിൽ സന്നിഹിതനായിരുന്നപ്പോൾ അവിടത്തെ പാതാരവിന്ദങ്ങളിലെ സവിശേഷ മുദ്രകൾ ഭൂമിയിൽ പതിഞ്ഞിരുന്നു. ലോകത്തിന്റെ മനോഹാരിതയും സമ്പത്തും വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യ നിർമ്മിച്ച പദ്ധതികൾ കൊണ്ടല്ല ഇതൊന്നും സംഭവിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ ഇത്തരത്തിലുള്ള സവിശേഷ മുദ്രകള് ഭൂമിയിൽ പതിഞ്ഞിരുന്നു. ഈ സവിശേഷ അനുഗ്രഹത്താൽ മുഴുവൻ ലോകവും തികച്ചും പരിപൂർണമായി തീർന്നു. അപ്പൊ ഭഗവാന്റെ പാദമുദ്രകൾ ഭൂമിയിൽ പതിഞ്ഞപ്പോ ഈ പ്രത്യേക അനുഗ്രഹം കൊണ്ട് തന്നെ മുഴുവൻ ലോകവും എങ്ങനെയാണ്? പരിപൂർണമായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുന്ന നദികളും സാഗരങ്ങളും വനങ്ങളും കുന്നുകളും ഖനികളും എല്ലാം അവരുടേതായ കർത്തവ്യങ്ങൾ പൂർണ്ണമായി നിർവഹിച്ചിരുന്നു. ആകയാൽ ഭൂലോകത്തിലെ വിഭവങ്ങൾ പ്രപഞ്ചത്തിലെ ത്രിലോകങ്ങളിലുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളിലെയും വിഭവങ്ങളെയും അധികരിച്ചു. ആകയാൽ ജീവിതത്തിലെ എല്ലാ ആവശ്യതകളും സമൃദ്ധമായി ലഭിച്ച് സന്തോഷത്തോടെ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ അനുഗ്രഹീതരായിരിക്കുവാൻ ഭൂലോകത്തിൽ ഭഗവാന്റെ കൃപ സദാ നിലനിൽക്കുവാൻ ഒരുവന് അപേക്ഷിക്കണം. പരമപുരുഷനായ ഭഗവാൻ തന്റെ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം ഈ ഭൂമി ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് പോയ ശേഷം അവിടന്നിനെ ഈ ഭൂലോകത്തിൽ തന്നെ തടഞ്ഞു നിർത്തുന്നത് എങ്ങനെയെന്ന് ചോദിച്ചേക്കാം. അതിന്റെ ഉത്തരം എന്തെന്നാൽ ഭഗവാനെ തടഞ്ഞു നിർത്തേണ്ട ആവശ്യമില്ല. അവിടുന്ന് സർവ്വവ്യാപിയാകിയാൽ നാം ഭഗവാനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാന് നമ്മോടൊപ്പം സന്നിഹിതനാകാൻ കഴിയും. ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങി ഭഗവത് ഭക്തിയുടെ സേവനങ്ങളിൽ നാം ആസക്തരാണെങ്കിൽ സർവ്വവ്യാപിയായ ഭഗവാൻ സദാ നമ്മോടൊപ്പം സന്നിഹിതനായിരിക്കും. അപ്പോൾ പറയുന്നത് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുന്ന നദികളും സാഗരങ്ങളും വനങ്ങളും കുന്നുകളും ഖനികളും എല്ലാം അവരവരുടേതായിട്ടുള്ള കർത്തവ്യങ്ങള് പൂർണ്ണമായിട്ടും നിർവഹിച്ചു. മാത്രമല്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, ഈ പ്രപഞ്ചത്തിലെ ത്രിലോകങ്ങളിലും മറ്റെല്ലാ ഗ്രഹങ്ങളിലെയും വിഭവങ്ങളെല്ലാം അധികരിച്ചു. അങ്ങനെ ജീവിതത്തിലെ എല്ലാ ആവശ്യതകളും സമൃദ്ധമായി ലഭിച്ച് സന്തോഷത്തോടെ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്തിൽ അനുഗ്രഹീതരായിരിക്കാൻ ഭൂലോകത്തില് ഭഗവാന്റെ കൃപ സദാ നിലനിൽക്കുവാനായിട്ട് വേണം ഒരുവൻ അപേക്ഷിക്കാനായിട്ട്. ആ പരമപുരുഷനായ ഭഗവാൻ തന്റെ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം ഭൂമി ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് പോയ ശേഷം അവിടെ നിന്ന് ഈ ഭൂലോകത്തിൽ തന്നെ തടഞ്ഞു നിർത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാം. പക്ഷെ എന്താ പറയണത്? ഭഗവാനെ തടഞ്ഞു നിർത്തേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ സർവ്വവ്യാപിയാണ്. നാം ഭഗവാനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം തൽക്ഷണം തന്നെ ഭഗവാൻ എന്ത് സാധിക്കും? നമ്മോടൊപ്പം സന്നിഹിതനാകാനായിട്ട് ഭഗവാന് സാധിക്കും. പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? നവവിധ ഭക്തിയിൽ ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങിയ ഭക്തിയുടെ സേവനങ്ങളിലൂടെ നമ്മൾ അതിൽ ആസക്തരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം സന്നിഹിതനായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മള് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണം, കീർത്തനം, സ്മരണം, ഈ 3 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം തന്നെ സന്നിഹിതനായിരിക്കും എന്നാണ് പറയുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നാമം ജപിച്ചാൽ മതി അല്ലെ? ഈ 3 കാര്യങ്ങളും ഒറ്റയടിക്ക് നമുക്ക് എന്തിലൂടെ സാധിക്കും? നാമജപത്തിലൂടെ സാധിക്കും. ശ്രവണം, കീർത്തനം, സ്മരണം. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? നമ്മളോടൊപ്പം സന്നിഹിതനായിരിക്കും എന്നാണ് ഇതില് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വത്സകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गुरु ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्णा।